ഇലക്ട്രോടെക് മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളെ കുറിച്ചാണ്. നമുക്ക് ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള 3 സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾ ഏതെല്ലാമാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ നോക്കുന്നത്. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയുടെ ലോ പ്രൈസ് ആണ്. ഇവയ്ക്ക് വളരെ വിലക്കുറവാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ കുറഞ്ഞ വിലയ്ക്കാണ് ഇവ ലഭിക്കുന്നത്. അതേപോലെ ഈ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് കറണ്ട് ചാർജ് ബാക്കിയുള്ള വാഷിംഗ് മെഷീനുകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. വെള്ളം ഉപയോഗിക്കുന്നതും വളരെ കുറവാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള മെഷീനുകളെ അപേക്ഷിച്ച് മെയിൻ്റനൻസും സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്ത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ റഫ് യൂസിന് വളരെ അനുയോജ്യമാണ്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ കസ്റ്റമൈസ്ഡ് ആണ്. അതായത് നമ്മൾ എങ്ങനെയാണോ കഴുകാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ നമുക്ക് തുണി കഴുകിയെടുക്കാൻ സാധിക്കുന്നു. അതായത് 2 വട്ടം വാഷ് ചെയ്തതിന് ശേഷം തുണിയെടുത്ത് ഇച്ചിരി വെള്ളത്തിൽ ഒഴുക്കിയെടുത്ത് ഉണക്കിയെടുക്കണമെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനകത്ത് തുണിയെടുത്ത് വെള്ളം ഒഴുക്കി ഉണക്കിയെടുക്കാൻ സാധിക്കും. എന്നാൽ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്തൊന്നും അങ്ങനെ സാധിക്കുന്നില്ല. കമ്പനി എങ്ങനെയാണോ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ മാത്രമേ നോർമൽ രീതിയിൽ നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്ത് ചെയ്തെടുക്കാൻ സാധിക്കുന്നുള്ളൂ. അതും സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ഒരു ഗുണമാണ്. ഈ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇതിനകത്ത് നമുക്ക് മാൻ പവർ വളരെ ആവശ്യമാണ്. വീട്ടിൽ സ്ഥലപരിമിതികളുള്ളവർക്ക് വീട്ടിൻ്റെ അകത്തുള്ള ബാത്റൂമിലോ അതല്ലെങ്കിൽ ചായ്പുകളിലോ പുറത്തോ എവിടെയെങ്കിലും വെച്ച് ഉപയോഗിക്കണമെങ്കിൽ അതിന് ഏറ്റവും അഭികാമ്യമായത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. അതിന് കാരണം ഇതിനകത്ത് ഇലക്ട്രോണിക്സ് പാർട്സുകൾ വളരെ കുറവാണ്. കൂടുതലും മെക്കാനിക്കൽ പാർട്സുകളാണ് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ കുറച്ച് വന്നാലും ലീക്കാവാനോ അതല്ലെങ്കിൽ ഷോർട്ടായി ബോർഡ് അടിച്ചു പോകാനോ ഒന്നും സാധ്യത സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്ത് വരുന്നില്ല. നമുക്ക് വീട്ടിലെ ഉപയോഗത്തിനല്ലാതെ മറ്റേ കാറ്ററിംഗ് വർക്കുകളോ അതേപോലുള്ള കാര്യങ്ങൾ ഉള്ളവർക്കും കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. അതേപോലെ വെള്ളം നിറച്ച് തുണി കഴുകാൻ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളം കളയുകയും അതേപോലെ ഇതെടുത്ത് ഉണക്കുന്ന ടബിലേക്ക് ഇട്ട് കൊടുക്കുകയും എല്ലാം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് മാൻ പവർ കുറച്ചും കൂടി ആവശ്യമാണ്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾ ഉപയോഗിക്കുന്നത് എങ്കിൽ നമുക്ക് ഒരുപാട് കാലം 10 മുതൽ 15 വർഷം വരെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഒരു വട്ടം തുണി ഇട്ട് കഴുകി കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ അടുത്ത വാഷ് ഇടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വാഷിംഗ് മെഷീനുകൾക്കെല്ലാം ഒരു വട്ടം വാഷ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് ഇവയുടെ മോട്ടറുകൾക്ക് കമ്പനി നൽകിയിരിക്കുന്നത്. വീണ്ടും ഒരു വട്ടവും കൂടി ഇതിനകത്ത് തുണി ഇട്ട് കഴിഞ്ഞാൽ ഈ മോട്ടറുകളുടെ കോയിലുകൾ ഹീറ്റ് ആവുകയും അവയുടെ പോളിഷ് ഇളകിപ്പോവുകയും വളരെ പെട്ടെന്ന് തന്നെ മോട്ടർ കംപ്ലൈൻ്റ് ആയി പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരു വട്ടം തുണി ഇട്ട് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത വട്ടം തുണി ഇടാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഈ വാഷിംഗ് മെഷീനകത്ത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്ത് കമ്പനി പറയുന്നതിൻ്റെ 80% തുണി മാത്രമേ ഇടാൻ പാടുള്ളൂ. അതായത് 8 കിലോയുടെ വാഷിംഗ് മെഷീൻ ആണെങ്കിൽ വെള്ളമില്ലാതെ 7 കിലോ തുണി മാത്രമേ നമ്മൾ ഇതിനകത്ത് ഇടാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ കൂടുതൽ തുണി ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും ഇവയുടെ ഗിയർ ബോക്സ്, ബെയറിങ്, അതേപോലെ മോട്ടർ ഇതിനെല്ലാം കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള 3 വാഷിംഗ് മെഷീൻ്റെ കൂട്ടത്തിൽ ഞാൻ 3ാം സ്ഥാനം നൽകിയിരിക്കുന്നത് LG P7020 NGAY എന്ന് പറയുന്ന ഒരു വാഷിംഗ് മെഷീനാണ് ഞാൻ 3ാം സ്ഥാനം നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് 7 കിലോ ഉള്ള വാഷിംഗ് മെഷീനാണ്. 1350 RPM-ലാണ് ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ വാഷ് ചെയ്യുന്ന സമയത്ത് 65 ഡെസിബലാണ് ഇതിൻ്റെ വാഷിംഗ് സൗണ്ട് എന്ന് പറയുന്നത്. അതേപോലെ സ്പിന്ന് ചെയ്യുന്ന സമയത്ത് 75 ഡെസിബിളുമാണ് ഇതിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത്. ഈ വാഷിംഗ് മെഷീനകത്ത് മാത്രമുള്ള മറ്റൊരു പ്രത്യേകത റാസ്റ്റ് എവേ ടെക്നോളജി എന്ന് പറയുന്നൊരു ടെക്നോളജിയാണ്. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവർക്കറിയാം ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കുഴപ്പമാണ് എലി കയറി വയറ് കടിച്ചിടുക എന്ന് പറയുന്നത്. അപ്പോൾ എലി കയറാതിരിക്കാനുള്ള രീതിയിലാണ് ഇതിനകത്തുള്ള ബോഡി മാനുഫാക്ചർ ചെയ്തിരിക്കുന്നതെന്നാണ് കമ്പനി പറയുന്നത്. ഇങ്ങനെയുള്ള മെഷീനകത്ത് എലി കയറിയതായിട്ട് എനിക്കറിയാം, എന്നാലും കമ്പനി അങ്ങനെ ഒരു സിസ്റ്റം ചെയ്തിട്ടുണ്ട്. 3 വാഷിംഗ് പ്രോഗ്രാമുകളാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ ലൈൻ ഫിൽറ്റർ എന്ന് പറയുന്ന ഒരു ഫിൽറ്റർ ഇതിനകത്തുണ്ട്. സ്കോളർ സ്ക്രബ്ബർ എന്ന് പറയുന്ന ടെക്നോളജിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. സ്പിൻ ഷവർ എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉണ്ട്. അതേപോലെ വിൻഡ് ജെറ്റ് ഡ്രൈ എന്ന് പറയുന്ന ഒരു ടെക്നോളജിയും ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ വാഷിംഗ് മോട്ടർ എന്ന് പറയുന്നത് 360 വാട്ട്സും സ്പിന്നിങ് മോട്ടർ എന്ന് പറയുന്നത് 160 വാട്ട്സും ആണ്. ഈ വാഷിംഗ് മെഷീൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 26 കിലോ ആണ്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 10,500 മുതൽ 11,500 ഇടയിലാണ് ഈ വാഷിംഗ് മെഷീൻ്റെ വില എന്ന് പറയുന്നത്. ഇതിന് 2 വർഷം ഫുൾ വാറൻറ്റിയും 5 വർഷം മോട്ടോർ വാറൻറ്റിയുമാണ് കമ്പനി നൽകുന്നത്.
ഇനി അടുത്തതായിട്ട് നമ്മൾ രണ്ടാം സ്ഥാനം നൽകുന്നത് വേർപൂളിൻ്റെ 7 kg സൂപ്പർബ് ആറ്റം എന്ന് പറയുന്ന ഒരു വാഷിംഗ് മെഷീനാണ്. ഇത് 7 kg വാഷിംഗ് മെഷീനാണ്, 5 സ്റ്റാർ വാഷിംഗ് മെഷീനാണ്. ഇതിൻ്റെ RPM എന്ന് പറയുന്നത് 1400 RPM ആണ്. ടബ് സ്ക്രബ്ബർ ടെക്നോളജി വിത്ത് 3 പ്രോഗ്രാംസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. വാട്ടർ ആൻഡ് ഷോക്ക് പ്രൂഫ് കൺട്രോൾ പാനലാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. മറ്റുള്ള വാഷിംഗ് മെഷീനകത്തൊന്നും ഇല്ലാത്തതുപോലെ തന്നെ ആട്ടോ റീസ്റ്റാർട്ട് സിസ്റ്റം ഇതിനകത്തുണ്ട്. അതായത് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ കറണ്ട് പോയതിന് ശേഷം പിന്നെ കറണ്ട് വരുമ്പോൾ എവിടെയാണോ നിന്നത് അവിടെ നിന്നും റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ആട്ടോ റീസ്റ്റാർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് ബാക്കിയുള്ള സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്ത് മെക്കാനിക്കൽ ടൈമറുകൾ വരുമ്പോൾ ഈ വേർപൂളിൻ്റെ സൂപ്പർ മോഡലിനകത്ത് വരുന്നത് ഇലക്ട്രിക്കൽ ടൈമറുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കറണ്ട് പോയിട്ട് വരുമ്പോൾ വീണ്ടും പുനരാരംഭിക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ വാഷ് മോട്ടർ എന്ന് പറഞ്ഞാൽ 340 വാട്ട്സും സ്പിൻ മോട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 150 വാട്ട്സുമാണ് വന്നിരിക്കുന്നത്. ഇത് പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ചിരിക്കുന്ന ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 30 കിലോ ആണ്. ഇതിന് 2 വർഷം വാറണ്ടിയും 5 വർഷം മോട്ടോർ വാറണ്ടിയുമാണ് കമ്പനി നൽകുന്നത്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 10,000-നും 11,000-നും ഇടയ്ക്കാണ്. ഈ മോഡലിൻ്റെ വില വളരെ നല്ല ഒരു വാഷിംഗ് മെഷീനാണ് വേർപൂൾ സൂപ്പർ ആറ്റം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഞാൻ 1ാം സ്ഥാനം നൽകിയിരിക്കുന്ന വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് സാംസങ് ആണ്. സാംസങ് 7.2 kg 5 സ്റ്റാർ വാഷിംഗ് മെഷീനാണ് ഇത്. ഇതിൻ്റെ മോഡൽ WT725 ആണ്. 1350 RPM-ൽ കറങ്ങുന്ന ഈ വാഷിംഗ് മെഷീനിൻ്റെ വാഷിംഗ് സൗണ്ട് എന്ന് പറയുന്നത് 60 ഡെസിബിൾ, സ്പിന്നിങ് സൗണ്ടും 60 ഡെസിബിൾ തന്നെയാണ്. ഇതിനകത്ത് ഡബിൾ സ്ട്രൂം ടെക്നോളജി എന്ന് പറയുന്നൊരു ടെക്നോളജി വന്നിട്ടുണ്ട്. നോർമൽ വാഷ്, സ്ട്രോങ് വാഷ്, ജെൻറ്റിൽ വാഷ് എന്ന് പറയുന്ന 3 വാഷിംഗ് പ്രോഗ്രാമുകളാണ് ഇതിനകത്തും വന്നിരിക്കുന്നത്. അതേപോലെ സെൻട്രൽ ജെറ്റ് ടെക്നോളജി, എയർ സ്ട്രീം ടെക്നോളജി ഫോർ ഡ്രയർ മുതലായ ടെക്നോളജികളും വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 24 കിലോ 300 ഗ്രാമാണ്. ഇതിൻ്റെ വാഷ് മോട്ടറിൻ്റെ വാട്ട്സ് എന്ന് പറയുന്നത് 340 വാട്ട്സ്, സ്പിൻ വാട്ടർ എന്ന് പറയുന്നത് 150 വാട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിനും 2 ഇയർ വാറണ്ടിയും 5 വർഷം മോട്ടോർ വാറണ്ടിയുമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 10,500-നും 11,500-നും ഇടയിലാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത്. വില മാറ്റം വരാനുള്ള സാധ്യതയും ഉണ്ട്. എന്നിരുന്നാലും ഈ പറഞ്ഞ 3 വാഷിംഗ് മെഷീനും ഉയർന്ന ഗുണനിലവാരം പുലർത്തുന്ന വാഷിംഗ് മെഷീനാണ്. ഇവയ്ക്കകത്തെല്ലാം ഇതേവരെ വന്നുകൊണ്ടിരിക്കുന്നത് കോപ്പർ മോട്ടറുകളാണ്. ഇതിനകത്ത് വേർപൂളിനകത്ത് മാത്രമേ ഉള്ളൂ ചില സമയത്തെങ്കിലും അലൂമിനിയം മോട്ടറുകൾ വന്നിട്ടുള്ളത്. എന്നാലും ഉയർന്ന ഗുണനിലവാരത്തിൽ തന്നെയാണ് ഇവ മാനുഫാക്ചർ ചെയ്ത് ഇറക്കുന്നത്. വളരെ എനർജി എഫിഷ്യൻസി ആയിട്ടുള്ള വാഷിംഗ് മെഷീനുകളാണ് ഇത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും 1000 നന്ദി. ഇതേപോലുള്ള ഹോം അപ്ലയൻസുകളെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. താങ്ക് യു വെരി മച്ച്.